ഹലോ അസ്സലാമു അലൈക്കും, ഇറ്റ്സ് മിഷാനി. വെൽക്കം ബാക്ക് ടു ന്യൂ വീഡിയോ. ഇന്ന് നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് റെഡിയാക്കാനായിട്ട് കുക്കറിലിട്ടിട്ട് വലിയൊരു പൊട്ടാറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്ത ശേഷം നമുക്കതിലേക്ക് 1/2 കപ്പ് അളവിൽ മൈദയും ആവശ്യത്തിന് ഉപ്പും ഒരല്പം മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പൊട്ടാറ്റോയുടെ അളവിനനുസരിച്ചിട്ട് മൈദ ചേർക്കുന്നത് കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. അപ്പം മാവൊന്ന് ടൈറ്റ് ആവണത് വരെ മൈദ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുത്തിടോ കൗണ്ടർ ടോപ്പിൽ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം അവിടെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കണം. പരത്തിയെടുക്കുന്ന സമയത്ത് ഇത് ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മൈദപ്പൊടി ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് പരത്തി കൊടുക്കാം. നൈസായിട്ട് പരത്തരുത്, ഒരു അത്യാവശ്യം ഒരു കട്ടിയിൽ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഒരു കുക്കി കട്ടറോ അതല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് സർക്കിളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ബാലൻസ് വരുന്നത് നമുക്ക് വീണ്ടും പരത്തിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്തെടുത്ത വട്ടുകൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം മൈദപ്പൊടി തൂവിയെടുത്തതിന് ശേഷം മാത്രം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ സർക്കിളിനും നമുക്കൊന്ന് കണ്ണ് റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ടോപ്പിൻ്റെ ബാക്ക് വശം വെച്ചിട്ടാണ് കേട്ടോ കണ്ണ് എല്ലാത്തിനും കുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് സ്മൈലിംഗ് ഫേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങ് കുത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ചിരിച്ചിരിക്കണ എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒരല്പം പൊടി ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം ഇതെല്ലാം പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇനി ചൂടായ എണ്ണയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് 2 വശം ഒന്ന് കുക്കാക്കി എടുക്കണം. തിളക്കണ എണ്ണയിൽ കിടന്നിട്ട് ചിരിക്കണത് കണ്ടോ? ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൊട്ടാറ്റോ സ്മൈലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. താങ്ക്